ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുധം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം 11-ാം അധ്യായം ശ്രീകൃഷ്ണ പ്രവേശം. ഇതാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ നമ്മള് ഇന്ന് 28-ാമത്തെ ശ്ലോകം 28 എടുക്കണം. ഇന്നലെ 25, 26, 23 എടുത്തത് ഇന്നലെ. ഇന്നലെ നമ്മള് ഇന്നലെ ഭഗവാന്റെ സൗന്ദര്യത്തെയാണ് വർണ്ണിക്കുന്നത്. ഭഗവാന്റെ സൗന്ദര്യം കലവറ പോലെയാണ്. ദ്വാരകവാസികൾക്ക് എത്ര കണ്ടിട്ടും അവർക്ക് അത് മതിയായില്ല. കൂടെ ഭഗവാൻ ഉണ്ടായിരുന്നിട്ടും കൂടി അവർക്കത് ഇതൊക്കെ കണ്ടു മതിയായില്ല. കലവറയായിരുന്നു ഭഗവാൻ. പിന്നെ ഭഗവാന്റെ ആ സൗന്ദര്യം നമ്മളെ ആകർഷിക്കുകയാണെങ്കിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും നമുക്ക്. അത്രയും തേജസ്സാണ്, അത്രയും ഭഗവാന്റെ സൗന്ദര്യം. ഭഗവാന്റെ ഓരോ അവയവങ്ങളും അത്രയും തേജസ്സാണ്. അതില് പാദത്തിനോടാണ് കൂടുതൽ പറഞ്ഞില്ലേ ഇന്നലെ. മാർക്കണ്ഡേയന്റെ പറഞ്ഞില്ലേ മാതാജി? അതെ, ഭഗവാന്റെ പാദത്തിനാണ് ഏറ്റവും കൂടുതൽ ചൈതന്യം. പാദവും മുഖവും. ആ പുഞ്ചിരി ഭഗവാന്റെ പുഞ്ചിരിയാണ് പറഞ്ഞില്ലേ. പുഞ്ചിരി പ്രകൃതിയാണ് പുഞ്ചിരി. ശുദ്ധഭക്തർ ഭഗവാന്റെ പാദത്തെ സേവിക്കണു. അതില് ഭഗവാന്റെ ദ്വാരകവാസികളവരൊക്കെ പുഷ്പവൃഷ്ടി ചെയ്യണു. താമരം കൊണ്ട് വീശണു, പുഷ്പവൃഷ്ടി ചെയ്യണു. ശിരസ് കൊണ്ട് പെൺകൊറ്റ കുട കൊണ്ട് സംരക്ഷിക്കണു. അത്രയൊക്കെയാണ് ഇന്നലെ പറഞ്ഞത്. ഭഗവാന്റെ ചുരുക്കി പറഞ്ഞ ഭഗവാന്റെ കേശാദി പാദം ഫുള്ള് ഭഗവാൻ ഇന്നലെ ഒരു ഇതൊക്കെ വർണ്ണിച്ചു. അതില് പാദം ഇമ്പോർട്ടന്റ്, ഭഗവാന്റെ പുഞ്ചിരി ഇമ്പോർട്ടന്റ്. അതെപ്പോഴും അതെപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവുമെന്ന് ഭാഗവതം പറയുന്നു. അതെ. കണ്ടത് ദ്വാരകയില് പൊതുവീഥിയിലൂടെ സഞ്ചരിച്ചപ്പോ വെൺകൊറ്റ കുടയാല് വെയിലിൽ നിന്ന് സംരക്ഷിച്ചു പറഞ്ഞു. ചാമരം വീശിയത് ആരായിട്ട് പറഞ്ഞത്? ചന്ദ്രൻ അല്ലേ? ചന്ദ്രനല്ലേ? ചാമരം വീശിയത് ചന്ദ്രൻ. പുഷ്പവൃഷ്ടി നക്ഷത്രങ്ങള്. വെൺകൊറ്റ കുട സൂര്യനായിട്ടും പറഞ്ഞല്ലേ. പിന്നെ മലകളെ മഴവില്ലിനോട് പറഞ്ഞത്. നല്ലൊരു പേരുന്നല്ല നമ്മൾ കണ്ടത്. ഇനി 28-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 28. പ്രവിഷ്ടസ്തു ഗൃഹം പ്രീത്രോ പരിഷ്യക്ത സ്വമാതൃഭിഃ വവന്ദേ ശിരസാ സപ്ത ദേവകീ പ്രമുഖാമുദ. പ്രവിഷ്ടസ്തു ഗൃഹം പ്രീത്രോ പരിഷ്യക്ത സ്വമാതൃഭിഃ വവന്ദേ ശിരസാ സപ്ത ദേവകീ പ്രമുഖാമുദഃ.
നമോ ഭഗവതേ വാസുദേവായ. തസ്തു ഗൃഹം പിത്രോ പരിഷക്തസ്വമാദിഭിഃ ശിരസാ ദേവകീ ഗൃഹം പിത്രോ പരിഷക്തമാതൃഭിഃ വന്ദേ ശിരസാ ദേവകീ പ്രമുഖാമുദാ. ഗൃഹം പിത്രോ പരിഷക്തമാതൃഭിഃ വന്ദേ ശിരസാ ദേവകീ പ്രമുഖാമുദാ. ദേവകീ പ്രമുഖമുദാ. ഹരേ കൃഷ്ണ. പ്രവേശിച്ച ശേഷം തു എന്നാൽ ഗൃഹം ഗ്രഹങ്ങൾ പിത്രോ പിതാവിന്റെ പരിഷക്ത ആശ്ലേഷിക്കപ്പെട്ടു സ്വമാതൃഭി അദ്ദേഹത്തിന്റെ സ്വമാതാക്കളാൽ ഭവന്തേ പ്രണാമങ്ങൾ അർപ്പിച്ചു ശിരസ അദ്ദേഹത്തിന്റെ ശിരസ് സപ്ത 7 ദേവകി പ്രമുഖ നേതൃത്വത്തിലുള്ള മുദ സന്തോഷത്തോടെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വപിതാവിന്റെ ഭവനത്തിൽ പ്രവേശിച്ച ഭഗവാനെ അവിടെ സന്നിഹിതരായിരുന്ന ജനനിമാർ ആശ്ലേഷിക്കുകയും ഭഗവാൻ അവരുടെ പാദങ്ങളിൽ ശിരസ് തൊട്ട് വന്ദിക്കുകയും ചെയ്തു. അമ്മമാരിൽ പ്രമുഖ ദേവകിയായിരുന്നു. ഭഗവാന്റെ യഥാർത്ഥ മാതാവായിട്ടുള്ള ദേവകി മാതാവാണ് അമ്മമാരില് പ്രമുഖയായിട്ടുള്ളത്. അപ്പൊ സ്വന്തം പിതാവിന്റെ ഭവനത്തിൽ പ്രവേശിച്ചു ഭഗവാൻ. ദ്വാരകയിലെത്തി ഭഗവാൻ ഫസ്റ്റ് പിതാവിന്റെ ഭവനത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പൊ അവിടെ മാതാവ് അല്ലെ ജനനിമാരെ ആശ്ലേഷിക്കുകയും പിന്നെന്താണ് ഭഗവാൻ അവരുടെ പാദങ്ങളിൽ ശിരസ് തൊട്ട് വന്ദിക്കുകയും ചെയ്തു. അപ്പൊ അമ്മമാര് ഭഗവാൻ ആശ്ലേഷിച്ചു, അവരുടെ പാദം തൊട്ട് വന്ദിച്ചു. അമ്മമാരിൽ പ്രമുഖയായിട്ടുള്ളത് ആരായിരുന്നു? ദേവകി മാതാവായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ കൃഷ്ണ ഭഗവാന്റെ പിതാവായ വസുദേവർക്ക് പൂർണ്ണമായി വേറിട്ട പ്രത്യേക വസതി ഉണ്ടായിരുന്നുവെന്ന് കാണാം. അവിടെ അദ്ദേഹം തന്റെ 18 പത്നിമാരോടൊപ്പം വസിച്ചിരുന്നു. അതിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ യഥാർത്ഥ മാതാവ് ശ്രീമതി ദേവകിയാകുന്നു. അപ്രകാരമായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ എല്ലാ ചിറ്റമ്മമാരും അദ്ദേഹത്തോട് തുല്യ വാത്സല്യമുള്ളവരായിരുന്നു. ഈ വസ്തുത ഇനി വരുന്ന ശ്ലോകങ്ങളിൽ നിന്നും വ്യക്തമാകും. ശ്രീകൃഷ്ണ ഭഗവാനും തന്റെ ചിറ്റമ്മമാരെ സ്വന്തം അമ്മയിൽ നിന്നും വ്യത്യസ്തരായി കണ്ടിരുന്നില്ല. മാത്രമല്ല തദവസരത്തിൽ സന്നിഹിതരായിരുന്ന വസുദേവരുടെ എല്ലാ പത്നിമാരെയും അദ്ദേഹം തുല്യ രീതിയിൽ പ്രണമിച്ചു. ശാസ്ത്രങ്ങൾ അനുസരിച്ച് 7 മാതാക്കളുണ്ട്. യഥാർത്ഥ മാതാവ്, ഗുരുപത്നി, ബ്രാഹ്മണ പത്നി, രാജപത്നി, ഗോമാതാവ്, ധാത്രി, ഭൂമിദേവി ഇവരെല്ലാം അമ്മമാരാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായിട്ടുള്ള വസുദേവർക്ക് പൂർണ്ണമായിട്ട് വേറെ അപ്പൊ നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ലേ. ഫസ്റ്റ് പറയുന്നത് നമ്മുടെ സ്വപിതാവിന്റെ ഭവനത്തിൽ പ്രവേശിച്ചു എന്നാ പറയുന്നത്. അപ്പൊ സ്വപിതാവിന്റെ ഭവനത്തിൽ എന്ന് പറയുമ്പോൾ ഭഗവാന്റെതല്ലാതെ പിതാവിന് വേറൊരു വസതി ഉണ്ടെന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ആ ഗൃഹത്തിലേക്കാണ് ഭഗവാൻ ആദ്യമായിട്ട് പോകുന്നത്. അവിടെ ഭഗവാന്റെ പിതാവ് വസുദേവര് 18 പത്നിമാരോടൊപ്പം വസിച്ചിരുന്നതാണ്. അപ്പൊ എല്ലാവരും ഭഗവാന് എങ്ങനെയായിരുന്നു? സ്വന്തം അമ്മയെ പോലെ തന്നെയായിരുന്നു. യഥാർത്ഥ മാതാവ് ദേവകി മാതാവാണ്. ഭഗവാൻ പക്ഷെ എല്ലാവരും ആരെയും വ്യത്യസ്തരായിട്ട് അമ്മയിൽ നിന്ന് വ്യത്യസ്തരായിട്ട് ഭഗവാൻ കണ്ടിരുന്നില്ല. മാത്രമല്ല ഈ അവസരത്തില് എല്ലാവരോടും തുല്യ രീതിയിൽ തന്നെ എല്ലാവർക്കും പ്രണാമങ്ങൾ അർപ്പിച്ചു, അവരെ വന്ദിച്ചു. അപ്പൊ ശാസ്ത്രങ്ങൾ അനുസരിച്ച് നമുക്ക് 7 മാതാക്കളുണ്ട്. അതൊക്കെയാണ്: ഒന്ന് നമ്മുടെ യഥാർത്ഥ മാതാവ്, ഗുരുവിന്റെ ഭാര്യ, ബ്രാഹ്മണന്റെ പത്നി, രാജപത്നി, ഗോമാതാവ്, ധാത്രി, ഭൂമിദേവി. ഇതെല്ലാം നമ്മുടെ അമ്മമാരായിട്ട്. ധാത്രി എന്ന് പറഞ്ഞ ധാത്രി ഞാൻ ഇപ്പോഴത് വായിച്ചപ്പോ ഞാനും ചിന്തിച്ചു മാതാജി, നോക്കിയിട്ട് പറയാം. ഭൂമിയാണോ? ഭൂമിദേവിക്ക് ഭൂമിദേവി. പക്ഷെ ഭൂമിദേവി വേറെ കൊടുത്തിട്ടുണ്ടല്ലോ. ധരിത്രി, ഒരു പേരുണ്ട് ധാത്രിക്ക്, വളർത്തമ്മ. ധാത്രി വളർത്തമ്മ. അപ്പൊ യശോദയായിരിക്കും. ഭൂമിയല്ലേ ധാത്രി? ബ്രാഹ്മണന്റെ ഭാര്യ ദരിദ്രിയാണ് ഭൂമി. ധാത്രി ഭൂമിയല്ല. ധാത്രി അമ്മ മാത്രമല്ല, അതെല്ലാം ഭൂമിയാണ്. മാതാവ് എന്നല്ലേ ചിറ്റമ്മയായിരിക്കും. ലാസ്റ്റ് നോക്കാം, നോക്കിട്ട് പറയാം. ധാത്രി മാതാജി, അതുപോലെ ഈ വസുദേവർക്ക് ഈ 18 പത്നിമാരുണ്ട് എന്നുള്ളതിന്റെ എന്തെങ്കിലും ഒരു കാരണം?
അല്ലെങ്കിൽ ഒരു കഥ? അതറിയില്ല പ്രഭു, നോക്കേണ്ടി അത് വരും. പണ്ടുള്ളവർക്കൊക്കെ കുറെ പത്നിമാരുണ്ടായിരുന്നു. എല്ലാ ഇല്ല മകന്മാർക്കും എല്ലാവർക്കും ഒന്നും 18 പത്നിമാരില്ല മാതാജി. വളർത്തമ്മേ. വസുദേവർക്ക് ഉണ്ട്, ഭാഗവത്തിലെ ഏതോ ഒരു അധ്യായത്തിലുണ്ട് കുറെ പത്നിമാരുടെ പേര്. ഞാൻ നോക്കിട്ട് പറയാം. ബ്രാഹ്മണന്റെ ഭാര്യ. ഇതിന്റെയൊക്കെ കഥകൾ വരുന്നുണ്ടാവുമല്ലോ ഇനി എന്തായാലും. അപ്പൊ അതിൽ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇത് നോക്കാം. ധാത്രിയുടെ മീനിങ് ലാസ്റ്റ് നോക്കിയിട്ട് നമുക്ക് പറയാം. ഇവരെല്ലാം അമ്മമാരാകുന്നു. ശാസ്ത്രങ്ങളുടെ ഈ അനുശാസന പ്രകാരമായാലും പിതാവ് ആത്മീയ ഗുരുക്കളിൽ ഒരാളാകയാൽ പിതാവിന്റെ പത്നിയായ ചിറ്റമ്മയും അമ്മയെ പോലെ തന്നെയാണ്. പ്രപഞ്ചനാഥനായ ശ്രീകൃഷ്ണ ഭഗവാൻ ചിറ്റമ്മമാരോട് എങ്ങനെ പെരുമാറണമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാനായി ഒരു ഉത്തമ പുത്രന്റെ ഭാഗം അവതരിപ്പിക്കുന്നു. അപ്പൊ ശാസ്ത്രങ്ങളുടെ ഈ അനുശാസന പ്രകാരമായാലും പിതാവ് ആത്മീയ ഗുരുക്കളിൽ ഒരാളാകയാൽ പിതാവിന്റെ പത്നിയായ ചിറ്റമ്മയും അമ്മയെ പോലെ തന്നെയാണ്. അപ്പൊ ഗുരുവിന്റെ ഭാര്യ നമ്മൾ പറഞ്ഞു ഗുരുപത്നി അമ്മയാണെന്നല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ പിതാവുടെ ഒരു ആത്മീയ ഗുരുക്കളിലെ ഒരാളായതുകൊണ്ട് തന്നെ അപ്പൊ പിതാവിന്റെ പത്നി ചിറ്റമ്മയും അമ്മയെ പോലെ തന്നെയാണ്. അപ്പൊ പ്രപഞ്ചനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചിറ്റമ്മമാരോട് എങ്ങനെ പെരുമാറണമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ഒരു ഉത്തമ പുത്രന്റെ ഭാഗം അവതരിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് ഭഗവാൻ ഇവിടെ കാണിച്ചു തരാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 29. താ പുത്രമങ്കമാരോപ്യ സ്നേഹാസ്തൂനപ യോധരഃ ഹർഷവിഹ്വാലിതാത്മാനാ ശിശീചൂർനേത്ര ജർജലൈ. താ പുത്രമങ്കമാരോപ്യ സ്നേഹാസ്നൂതപയോധരഃ ഹർഷവിഹ്വാലിതാത്മാനാ ശിശീചൂർനേത്ര ജർജലൈ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ധാത്രി പോറ്റമ്മയാണ്. അതാണ് പറഞ്ഞത്. വളർത്തമ്മ തന്നെയാണ്. വളർത്തമ്മ തന്നെയാണ്. പിന്നെ ധാത്രി ഭൂമിക്കും പറയും. ഭൂമിയല്ല വളർത്തമ്മ എന്നാണ് ഇവിടെ മീനിങ് പറഞ്ഞത് കേട്ടോ. ഇതിലുണ്ട് മാതാജി, ഞാൻ പറഞ്ഞുതരാം. 1 ജന്മം നൽകിയ മാതാവ്, 2 ഗുരുപത്നി, 3 ബ്രാഹ്മണ പത്നി, 4 കിട്ടി ധാത്രി. അത് മാത്രല്ല സംശയം. വളർത്തമ്മ തന്നെയാണ്. ഹരേ കൃഷ്ണ. അവരെല്ലാവരും പുത്രൻ അംഗം മടിത്തട്ട് ആരോപിച്ച ശേഷം സ്നേഹസ്നുത വാത്സല്യത്താൽ ഈറനണിഞ്ഞ പയോധര സ്തനങ്ങൾ നിറഞ്ഞു ഹർഷാഹ്ലാദം വിഹ്വലിത ആത്മന ആധിക്യത്താൽ ശിക്ഷിച്ചു നനച്ചു നേത്രങ്ങളിൽ നിന്ന് ജലൈ കണ്ണുനീർ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അവരുടെ പുത്രനെ ആശ്ലേഷിച്ച ശേഷം അമ്മമാർ അദ്ദേഹത്തെ അവരുടെ മടിയിലിരുത്തി പരിശുദ്ധമായ വാത്സല്യത്താൽ അവരുടെ സ്തനങ്ങളിൽ നിന്നും പാൽ ചുരന്നു. ആനന്ദ പാരവശ്യത്തിലായ അവരുടെ നയനങ്ങളിൽ നിന്നും പ്രവഹിച്ച അശ്രുക്കൾ ഭഗവാനെ ഈറനണിയിച്ചു. അപ്പൊ അവരുടെ പുത്രനെ ആശ്ലേഷിച്ച ശേഷം അമ്മമാര് അദ്ദേഹത്തെ അവരുടെ മടിയിലിരുത്തി പരിശുദ്ധമായ വാത്സല്യം കൊണ്ട് അവരുടെ സ്തനങ്ങളിൽ നിന്നും പാൽ ചുരന്നു. ആനന്ദ പാരവശ്യത്തിലായ അവരുടെ നയനങ്ങളിൽ നിന്നും പ്രവഹിച്ച അശ്രുക്കൾ ഭഗവാനെ ഈറനണിയിച്ചു. അപ്പൊ ഇവിടെ ഭഗവാനെ കണ്ടിട്ട് കുറെ നാളായില്ലേ അവര് ഹസ്തിനാപുരിയിലേക്ക് ഭഗവാൻ പോയി. അതിനുശേഷം ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്. അപ്പൊ അമ്മമാർക്ക് ഭഗവാനെ കണ്ടപ്പോ ആ വാത്സല്യം
അവരുടെ വാത്സല്യം കൊണ്ട് എന്താ പറഞ്ഞത്, സ്ഥലങ്ങളിൽ നിന്നും പാല് ചുരന്നു. മാത്രമല്ല അവര് സ്നേഹത്തോടെ ആശ്ലേഷിച്ചുകൊണ്ട് മടിയിലിരുത്തി എന്നാ പറഞ്ഞ ഭഗവാന്. ഇത്രയും വലിയ ഭഗവാനെ മടിയിലിരുത്തി. അങ്ങനെ അവരുടെ കണ്ണിൽ നിന്ന് എന്താണ്, നയനങ്ങളിൽ നിന്ന് പ്രവഹിച്ച അശ്രുക്കൾ ഭഗവാനെ ഈറനണിയിച്ചു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിലായിരുന്നപ്പോൾ ഗോക്കളും അദ്ദേഹത്തോടുള്ള വാത്സല്യത്താൽ പാൽ ചുരത്തുമായിരുന്നു. തന്നോട് വാത്സല്യം കാണിക്കുന്ന എല്ലാ ജീവികളിൽ നിന്നും അദ്ദേഹം പാൽ നുകരും. അങ്ങനെ ഇരിക്കെ മുമ്പേ സ്വന്തം അമ്മയ്ക്കു സമാനരായ ചിറ്റമ്മമാരെ കുറിച്ച് എന്തു പറയാനാണ്? അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിലായിരുന്ന സമയത്തും എന്താണ് പറഞ്ഞത്, ഗോക്കളും അദ്ദേഹത്തോടുള്ള വാത്സല്യം കൊണ്ട് പാല് ചുരത്തിയിരുന്നു. അപ്പൊ തന്നോടുള്ള വാത്സല്യം കാണിക്കുന്ന എല്ലാ ജീവികളിൽ നിന്നും അദ്ദേഹം ഇത് ചെയ്യും, പാല് നുകർന്നിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെ അപ്പൊ സ്വന്തം അമ്മയ്ക്ക് സമാനരായിട്ടുള്ള ചിറ്റമ്മമാരും, അപ്പൊ എന്താണ്, അമ്മയ്ക്ക് സമാനരാണ് ചിറ്റമ്മമാരിൽ, അപ്പൊ അവരെ കുറിച്ച് പിന്നെ എന്ത് പറയാനാണ്? അപ്പൊ ഭഗവാൻ എല്ലാവരുടെ ആ വാത്സല്യം ഭഗവാൻ ഭഗവാൻ അത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ശ്ലോകം 30. അഥ വിശസ്വഭവനം സർവകാമാമനുത്തമം പ്രസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശ. അഥ വിശസ്വഭവനം സർവകാമാമനുത്തമം പ്രസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. സഹസ്രാണി ച ഷോഡശ. വിശത്സ്വഭവനം സർവകാമമനുത്തമം സഹസ്രാണി ച സർവകാമമനുത്തമം പ്രാസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശ. ഹരേ കൃഷ്ണ. അഥ അനന്തരം അവിശത് പ്രവേശിച്ചു. സ്വഭവനം സ്വന്തം കൊട്ടാരങ്ങളിൽ സർവ എല്ലാം കാമം അഭിലാഷങ്ങൾ അനുത്തമം പൂർണമായ തോതിൽ ഉത്തമമായ പ്രസാദ കൊട്ടാരങ്ങൾ യത്ര എവിടെ പത്നീനാം സംഖ്യാനമായ പത്നിമാരുടെ സഹസ്രാണി ആയിരങ്ങൾ ച ഉപരിയായി ഷോഡശ 16. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. അനന്തരം ഭഗവാൻ തന്റെ 16,000-ലധികം പത്നിമാർ താമസിക്കുന്ന തികച്ചും പരിപൂർണമായ അദ്ദേഹത്തിന്റെ കൊട്ടാരങ്ങളിൽ പ്രവേശിച്ചു. അപ്പൊ ഭഗവാൻ ആദ്യം സ്വപിതാവിന്റെ ഗൃഹത്തിലേക്ക് പോയി, അവിടെ അമ്മമാരൊക്കെ കണ്ടു, അവരുടെ ആശീർവാദങ്ങളൊക്കെ മേടിച്ച ശേഷം ഭഗവാൻ എന്ത് ചെയ്തു, ഭഗവാന്റെ കൊട്ടാരത്തിലേക്ക്, പത്നിമാര് താമസിക്കുന്ന ഭഗവാന്റെ തികച്ചും പരിപൂർണമായ അദ്ദേഹത്തിന്റെ കൊട്ടാരങ്ങളില് ഭഗവാൻ പ്രവേശിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. ശ്രീകൃഷ്ണ ഭഗവാന് 16,108 പത്നിമാരുണ്ടായിരുന്നു. മാത്രവുമല്ല ആവശ്യമായ അങ്കണങ്ങളോടും ഉദ്യാനങ്ങളോടും കൂടിയ പൂർണ്ണ സജ്ജീകൃതവും പരിപൂർണവുമായ ഓരോ കൊട്ടാരങ്ങൾ അവർ ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. ഈ കൊട്ടാരങ്ങളെ സംബന്ധിച്ച പൂർണ്ണ വിവരണം ദശമസ്കന്ധത്തിൽ നൽകിയിരിക്കുന്നു. അപ്പൊ ഇതിനെ കുറിച്ച് ഇനി ഡീറ്റെയിൽ ആയിട്ട് 10ാമത്തെ സ്കന്ധത്തില് പറയുന്നുണ്ട്. എല്ലാ കൊട്ടാരങ്ങളും ഏറ്റവും മേന്മയേറിയ വെണ്ണക്കല്ല് കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. അവയെല്ലാം തന്നെ രത്നക്കല്ലുകളാൽ പ്രകാശിതവുമായിരുന്നു. സ്വർണ കസവിനാൽ ഭംഗിയായി അലങ്കരിച്ച് തുന്നൽ ചെയ്ത വെൽവറ്റു കൊണ്ടും പട്ടുകൊണ്ടുമുള്ള തിരശീലകളാലും പരവതാനികളാലും അലങ്കൃതമായിരുന്നു കൊട്ടാരങ്ങൾ. കൂടെ പറയുന്ന എന്താണ്, ഭഗവാന് 16,108 ഭാര്യമാരുണ്ടായിരുന്നു. അപ്പോ ആ ഓരോ പത്നിമാർക്കും വേണ്ടിയിട്ട് പ്രത്യേകം കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നു. ആ കൊട്ടാരങ്ങൾ എങ്ങനെയാണ്, ആവശ്യമായിട്ടുള്ള അങ്കണങ്ങൾ ഉണ്ടായിരുന്നു, ഉദ്യാനങ്ങളോട് കൂടിയിട്ട് പൂർണ്ണമായ രീതിയിൽ സജ്ജീകൃതമായിരുന്നു ആ കൊട്ടാരം. ഓരോരുത്തരുടെയും ഓരോ രാജ്ഞിമാരുടെയും കൊട്ടാരം എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് 10ാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. ഓരോ കൊട്ടാരങ്ങളും എങ്ങനെയാണ്, എല്ലാ കൊട്ടാരങ്ങളും മേന്മയേറിയ വെണ്ണക്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അവയെല്ലാം തന്നെ രത്നക്കല്ലുകളാൽ പ്രകാശിതവുമായിരുന്നു. പിന്നെ സ്വർണ്ണ കസവ് കൊണ്ട് ഭംഗിയായി അലങ്കരിച്ച ചിത്രനൂല് ചെയ്ത കർട്ടനുകൾ, തിരശീലകളും പരവതാനികളും അലങ്കൃതമായിരുന്നു ആ കൊട്ടാരങ്ങൾ. അപ്പൊ ഇതൊക്കെ കൊണ്ട് അലങ്കരിച്ചതായിരുന്നു ആ കൊട്ടാരം. പരമദിവ്യോത്തമ പുരുഷൻ എന്നാൽ സർവ്വ അധികാരം, സർവശക്തി, സർവ്വ ഐശ്വര്യം, സർവ്വ സൗന്ദര്യം, സർവജ്ഞാനം, സർവ്വ വൈരാഗ്യം എന്നിവയാൽ സമ്പൂർണൻ എന്നർത്ഥം.
ആകയാൽ ഭഗവത് സൗധങ്ങളിൽ ഭഗവാന്റെ സർവ്വ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണത്തിനായി യാതൊന്നിന്റെയും കുറവുണ്ടായിരുന്നില്ല. ഭഗവാൻ സീമാതീതനാകയാൽ അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങളും സീമാതീതമാകുന്നു. അവയ്ക്കായുള്ള സാമഗ്രികളും അളവറ്റവയാകുന്നു. സകലതും അപരിമിതമാകിയാൽ സർവകാമം അഥവാ അഭികാമ്യമായ സർവ സജ്ജീകരണങ്ങൾ സമേതം സമ്പൂർണ്ണമെന്ന് ഇവിടെ സംക്ഷിപ്തമായി വിവരിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ കൊട്ടാരം എന്ന് പറയുന്നത് എങ്ങനെയാണ്? സർവവിധ അലങ്കാരങ്ങൾ കൊണ്ടും നിറഞ്ഞതായിരുന്നു ഭഗവാന്റെ കൊട്ടാരം എന്ന് പറയുന്നത്. തിരശീലകളും എന്താ പറയുക, പട്ടുകൊണ്ടുള്ള തിരശീലകളും പരവതാനികളും എല്ലാം ആ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നു. ഭഗവാൻ നമുക്കറിയാലോ ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന നിർവചനം. പരാശര മഹർഷി നൽകിയിരിക്കുന്നത് എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സർവ്വ അധികാരം, ശക്തി, സർവ്വ ഐശ്വര്യം, സൗന്ദര്യം, സർവജ്ഞാനം, വൈരാഗ്യം എന്നിവയിൽ സമ്പൂർണനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സൗധങ്ങളിലെല്ലാം എങ്ങനെയാണ്? എല്ലാ ആഗ്രഹങ്ങളെ പൂർത്തീകരണത്തിനായിട്ട് യാതൊന്നിന്റെയും ഒരു കുറവും അവിടെ ഉണ്ടായിരുന്നില്ല. ഭഗവാൻ സീമാതീതനാകിയാൽ അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങളും എങ്ങനെയായിരിക്കും? സീമാതീതമാകും. അവയ്ക്കായുള്ള സാമഗ്രികളും അളവറ്റതാകും. സകലതും അപരിമിതമാകിയാൽ സർവകാമം അഥവാ അഭികാമ്യമായ സർവ സജ്ജീകരണങ്ങൾ സമേതം സമ്പൂർണ്ണമെന്നാണ് ഇവിടെ സംക്ഷിപ്തമായി വിവരിക്കുന്നത്. അപ്പൊ സകലതും എങ്ങനെയാണ്? അപരിമിതമാണത്, ഒരു പരിമിതി ഇല്ല അതിനൊന്നും. അതുകൊണ്ട് തന്നെ സർവകാമം അഥവാ അഭികാമ്യമായ സർവ സജ്ജീകരണങ്ങൾ സമേതം സമ്പൂർണമാണ്, എല്ലാം സമ്പൂർണമാണ് എന്നാണ് ഇവിടെ സംക്ഷിപ്തമായിട്ട് പറയുന്നത്. ശ്ലോകം 31. പ്രജ്ഞാപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സംജാത മനോമഹോത്സവ ഉത്തസ്തുരാരാത് സഹസാസനാശയാത് സാഗം വ്രതൈർവീഠിത ലോചനാനനഃ. പത്ന്യാപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സംജാത മനോമഹോത്സവ ഉത്തസ്തുരാരാത് സഹസാസനാശയാത് സാഗം വ്രതൈർവീഠിത ലോചനാനനഃ. ചൊല്ലിക്കോളൂ. ഗൃഹാനുപാഗതം ഹരേ കൃഷ്ണ. പ്രഭു നേരത്തെ ചോദിച്ചത് കറക്റ്റ് ആയിരുന്നു. വസുദേവർക്ക് ഒരു ശാപത്തിന്റെ ഫലമായിട്ടാണ് 18 പത്നിമാരുണ്ടായത് കേട്ടോ. അതായത് കഴിഞ്ഞ മുൻജന്മത്തില് കശ്യപ പ്രജാപതി ആയിരുന്നു വസുദേവര്. അങ്ങനെ യജ്ഞം നടത്തുമ്പോ യജ്ഞത്തിനായിട്ട് വരുണന്റെ പക്കൽ നിന്നും പശുക്കളെ കടം വാങ്ങി. പക്ഷെ യജ്ഞം കഴിഞ്ഞിട്ടും ആ പശുക്കളെ തിരിച്ചു കൊടുക്കാനായിട്ട് ആരും തയ്യാറായില്ല. കശ്യപൻ തയ്യാറായില്ല. അപ്പൊ അതില് കോപിഷ്ഠനായിട്ട് വരുണൻ കശ്യപനെ ശപിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയിൽ നീ മനുഷ്യനായിട്ട് ജനിക്കും. അപ്പൊ ജനിക്കുമ്പോ ധാരാളം പത്നിമാരുണ്ടാകും. അവരിൽ നിന്നുണ്ടാകുന്ന സന്താനങ്ങൾ കാരണം വലിയ ദുഃഖം അനുഭവിക്കേണ്ടി വരുമെന്ന് ശാപം കൊടുക്കും. അങ്ങനെയാണ് 18 പത്നിമാരുണ്ടാകുന്നത്. അങ്ങനെ ആ 18 പത്നിമാർക്ക് ഉണ്ടാവുന്ന മക്കള്, അതായത് മക്കളുണ്ടാവും. പക്ഷെ ആ മക്കളെ കംസൻ കൊല്ലാണല്ലോ ചെയ്യുന്നത്. കംസനാൽ മക്കള് കൊല്ലപ്പെട്ടത് ഭയങ്കര ദുഃഖത്തിന് കാരണമായിട്ട് മാറില്ല ചെയ്യുന്നത്. അപ്പൊ കശ്യപ മുനിയുടെ ശാപം കൊണ്ടാണ് കശ്യപ പ്രജാപതി ആയിട്ട് ഉണ്ടായിരുന്ന ജന്മത്തില് വരുണന്റെ ശാപം കൊണ്ടാണ് മനുഷ്യജന്മം കിട്ടിയിട്ട് മനുഷ്യജന്മത്തില് 18 ഭാര്യമാരുണ്ടാകുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. മാതാജി, പക്ഷെ മക്കളുണ്ടായത് മറ്റു ഭാര്യമാരിൽ നിന്നല്ലല്ലോ. കംസൻ വധിക്കുന്നത് ദേവകിയുടെ മാതാവിന്റെ മക്കളെയല്ലേ? ദേവകിയുടെയാണ് പറയുന്നത്. അതാണെന്ന് കാരണം പറയുന്നത് ഇവിടെ അങ്ങനെയാണ്. ഓക്കെ.
ഹരേ കൃഷ്ണ. പത്നിയ സ്ത്രീകൾ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിമാർ. പതി പ്രോഷ്യ ഭവനത്തിൽ നിന്നും അകലെയായിരുന്ന. ഗൃഹ അനുപാഗതം ഇപ്പോൾ ഭവനത്തിൽ തിരിച്ചെത്തിച്ചേർന്നു. വിലോക്യ അപ്രകാരം ദർശിച്ച്. സംജാതമാകയാൽ. മനമഹാ ഉത്സവ അന്തരംഗത്തിൽ ആഹ്ലാദപ്രദമായ ഉത്സവത്തിന്റെ പ്രതീതി. ഉത്തസ്തു എഴുന്നേറ്റു. ആരാത് ദൂരെ നിന്നും. സഹസ പെട്ടെന്ന്. ആസന ഇരിപ്പിടത്തിൽ നിന്നും. ആശയാത് ധ്യാനാവസ്ഥയിൽ നിന്നും. സാഗം കൂടെ. വ്രതം വ്രീഡിത ലജ്ജയോടെ വീക്ഷിച്ച്. ലോചന നയനങ്ങൾ. ആനന അത്തരം മുഖങ്ങളോടെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ദീർഘകാലം പരദേശത്ത് വസിച്ച ശേഷം സ്വഭവനത്തിൽ മടങ്ങിയെത്തിയ തങ്ങളുടെ ഭർത്താവിനെ ദർശിക്കുകയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ രാജ്ഞിമാർ മനസ്സിനുള്ളിൽ ആഹ്ലാദിച്ചു. രാജ്ഞിമാർ അവരുടെ ഇരിപ്പിടങ്ങളും ഏകാഗ്ര ചിന്തകളും വെടിഞ്ഞ് ഉടൻ തന്നെ എഴുന്നേറ്റു. സാമാന്യ മര്യാദയനുസരിച്ച് അവർ നാണത്തോടെ മുഖം മറയ്ക്കുകയും ലജ്ജയോടെ ചുറ്റും വീക്ഷിക്കുകയും ചെയ്തു. അപ്പൊ ഇനി ഭഗവാൻ സ്വന്തം കൊട്ടാരത്തിലെത്തി, സ്വഭവനത്തിലെത്തി. തങ്ങളുടെ ഭഗവാന്റെ പത്നിമാരെ കാണാണല്ലേ. അപ്പൊ പത്നിമാരുടെ കുറിച്ചാണ് പറയുന്നത്. ദീർഘകാലം പരദേശത്ത് വസിച്ച ശേഷം സ്വഭവനത്തിലേക്ക് മടങ്ങിയെത്തിയ തങ്ങളുടെ ഭർത്താവിനെ ദർശിച്ചപ്പോ, ഭഗവാനെ കണ്ടപ്പോ ഭഗവാന്റെ രാജ്ഞിമാരുടെ മനസ്സില് ആഹ്ലാദം, സന്തോഷം വന്നു. രാജ്ഞിമാർ അവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും ഏകാഗ്ര ചിന്തകളെല്ലാം വെടിഞ്ഞ് അവർ ഉടനെ തന്നെ എഴുന്നേറ്റ് സാമാന്യ മര്യാദ അനുസരിച്ച് സ്ത്രീകളില് ഉണ്ടാകുന്ന നാണത്തോടെ മുഖം മറയ്ക്കുകയും ലജ്ജയോടെ ചുറ്റും വീക്ഷിക്കുകയും ചെയ്തു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മുകളിൽ പ്രസ്താവിച്ച പോലെ ഭഗവാൻ തന്റെ 16,108 പത്നിമാർ വസിക്കുന്ന സ്വന്തം കൊട്ടാരങ്ങളിൽ പ്രവേശിച്ചു. ഇതിനർത്ഥം എത്ര പത്നിമാരും കൊട്ടാരങ്ങളുമുണ്ടോ അത്രയുമായി ഭഗവാൻ തൽക്ഷണം സ്വയം വിസ്തരിക്കുകയും ഒരേ സമയം വെവ്വേറെയായി കൊട്ടാരങ്ങളിൽ ഓരോന്നിലും പ്രവേശിക്കുകയും ചെയ്തുവെന്നാണ്. അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ സവിശേഷതയുടെ മറ്റൊരു ആവിഷ്കരണമാണത്. ഇവിടെ ഭഗവാൻ 16,108 ഭാര്യമാർക്കും പ്രത്യേകം കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നു. ഭഗവാൻ ഇപ്പൊ കൊട്ടാരത്തിൽ പ്രവേശിച്ചപ്പോ ഓരോ കൊട്ടാരത്തിലും ഭഗവാന്റെ വിസ്തരണങ്ങളാണ് അല്ലെ. തൽക്ഷണം തന്നെ ഭഗവാൻ 16,108 വിസ്തരണങ്ങളായിട്ട് ഓരോ കൊട്ടാരത്തിലും ഒരേ സമയം പ്രവേശിക്കുക ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരിന്ന് അടുത്തേക്ക് പോകുകയല്ല ചെയ്യുന്നത്. എല്ലാവർക്കും ഒരേ സമയം തന്നെ ഭഗവാനെ കാണാനായിട്ട് സാധിക്കുകയാണ്. അപ്പൊ വിസ്തരിച്ചു. ഒരേ സമയം വെവ്വേറെയായി കൊട്ടാരങ്ങളിൽ ഓരോന്നിലും പ്രവേശിക്കുകയും ചെയ്തുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനർത്ഥം അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ സവിശേഷതയുടെ മറ്റൊരു ആവിഷ്കരണമാണിത്. അപ്പൊ ഇതൊക്കെ സാധിക്കുന്നത് എങ്ങനെയാണ്? അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഭഗവാൻ അദ്വിതീയനാണെങ്കിലും താൻ ആഗ്രഹിക്കുന്നത് പോലെ അസംഖ്യം ആത്മീയ വ്യക്തിത്വ സ്വരൂപങ്ങളായി സ്വയം വിസ്തരിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പൊ ഭഗവാന് സ്വയം എത്ര വേണമെങ്കിലും വിസ്തരിക്കാനായിട്ട് ഭഗവാന് കഴിയും. നിരപേക്ഷൻ ഏകനാണെന്നും എങ്കിലും അദ്ദേഹം ആഗ്രഹിക്കുന്നയുടൻ അസംഖ്യനാകാൻ ആകുന്നുവെന്നും ശ്രുതി മന്ത്രത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ നിരപേക്ഷൻ, ഭഗവാൻ ഏകനാണ്. ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഭഗവാന് തുല്യനായിട്ടോ സമനായിട്ടോ ആരും തന്നെ ഇല്ല. പക്ഷെ എന്നാലും ഭഗവാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഭഗവാൻ എന്ത് സാധിക്കും? അസംഖ്യനാകാനും സാധിക്കുന്നുള്ളത് ശ്രുതി മന്ത്രത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നുണ്ട്. പരമപുരുഷനായ ഭഗവാന്റെ ഈ അനേക വിധങ്ങളായ വിസ്തരണങ്ങൾ പൂർണ്ണാംശങ്ങളായും വിഭിന്നാംശങ്ങളായും ആവിഷ്കൃതമാകുന്നു. ഭഗവാന്റെ ഈ അനേക വിധങ്ങളായി ഭഗവാന്റെ വിസ്തരണങ്ങള് പൂർണ്ണാംശമായിരിക്കാം, ഭഗവാന്റെ വിഭിന്നാംശങ്ങളായിട്ടായിരിക്കും ആവിഷ്കൃതമാകുന്നത്. വിഭിന്നാംശങ്ങൾ അദ്ദേഹത്തിന്റെ ശക്തിയുടെ പ്രതിരൂപങ്ങളും പൂർണ്ണാംശങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ആവിഷ്കരണങ്ങളുമാകുന്നു. അപ്പൊ വിഭിന്നാംശങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശക്തിയുടെ പ്രതിരൂപങ്ങൾ. ഇപ്പൊ ഭഗവാന്റെ ഏതെങ്കിലും ഒരു ശക്തി കൊടുത്തുകൊണ്ട് ഉണ്ടാകുന്നതായിരിക്കും ഭഗവാൻ അതേ അംശങ്ങൾ എന്ന് പറയുന്നത്. പൂർണ്ണാംശങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ വ്യക്തിത്വത്തിന്റെ തന്നെ ആവിഷ്കരണമായിരിക്കും വരുന്നത്. ഇപ്പൊ ഇപ്പൊ നമ്മള് വിഷ്ണു തത്വങ്ങളൊക്കെ അല്ലെ ഭഗവാന്റെ, അതൊക്കെ നമുക്ക് എന്ത് പറയാം? പൂർണ്ണാംശങ്ങളായിരിക്കും ഭഗവാന്റെ. മറ്റേതിപ്പോ ഒരു ശക്തി കൊടുത്തുകൊണ്ട് ഇപ്പൊ നാരദ മഹർഷി അല്ലെങ്കിൽ വ്യാസ മഹർഷി ഇവരൊക്കെ എന്താണ്? ഭഗവാന്റെ ഒരു ശക്തിയിൽ നിന്ന് വരുന്നതാണ്. ഒരു ശക്തി, ഒരു പ്രത്യേക ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട്, ഒരു പ്രത്യേക കാര്യം നേടാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരു ശക്തി കൊടുക്കുന്നു. ആ ശക്തി കൊണ്ട് അപ്പൊ അവര് ചെയ്യുന്നു. അത് കഴിഞ്ഞു. അപ്പൊ അതാണ് ഓരോ അവതാരങ്ങളുടെ ഭഗവാന്റെ ശക്തി അവതാരങ്ങൾ വരുന്നതും പൂർണ്ണ അവതാരങ്ങളും പൂർണ്ണാംശങ്ങള് അതൊക്കെ
ആവിഷ്കാരങ്ങൾ വരുന്നത്. അപ്രകാരം പരമദിവ്യോത്തമ പുരുഷൻ സ്വയം 16,108 പൂർണ്ണ അംശങ്ങളായി പ്രകടമാവുകയും ഏകകാലത്ത് എല്ലാ രാജ്ഞിമാരുടെയും കൊട്ടാരങ്ങളിൽ പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ 16,108 പൂർണ്ണ അംശങ്ങളായിട്ട് പ്രകടമായി എല്ലാ രാജ്ഞിമാരുടെയും കൊട്ടാരങ്ങളില് ഭഗവാൻ പ്രവേശിച്ചു. ഇതിനെ വൈഭവ അഥവാ ഭഗവാന്റെ അതീന്ദ്രിയ ശക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇതാണ് എന്ത് പറയണത്? വൈഭവം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ ഫസ്റ്റത്തെ രൂപവിസ്തരണം വരുന്നത് വൈഭവ പ്രകാശവും പ്രഭവ പ്രകാശവുമാണ്. പ്രഭവ പ്രകാശം എന്ന് പറയുന്നത് ആരാണ്? ഓർമ്മയുണ്ടോ? ബലരാമനും വൈഭവ പ്രകാശം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞത് ഭഗവാൻ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ആ രാസലീല ചെയ്യുന്നത്, അതായത് ഭഗവാന്റെ ഫസ്റ്റത്തെ രൂപവിസ്തരണത്തിൽ വരുന്നതാണിത്. വൈഭവ പ്രകാശവും പ്രഭവ പ്രകാശവും. അതാണ് വൈഭവ എന്ന് പറയുന്നത് ഭഗവാന്റെ അതീന്ദ്രിയ ശക്തി എന്ന് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിനെ അവണ്ണം പ്രവർത്തിക്കാൻ സാധ്യമാകയാൽ അദ്ദേഹത്തെ യോഗേശ്വരൻ എന്നും വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇത് ഭഗവാന് സാധിക്കുന്നത് കൊണ്ട് ഭഗവാൻ എന്തെന്ന് പറയും? യോഗേശ്വരൻ എന്നും ഭഗവാനെ വിശേഷിപ്പിക്കും. സാധാരണയായി ഒരു യോഗിക്ക് പരമാവധി തന്റെ ശരീരത്തിൽ 10 മടങ്ങ് വിസ്തരണങ്ങളായി സ്വയം വിസ്തൃതമാകാൻ കഴിയുന്നു. എന്നാൽ ഭഗവാൻ അങ്ങനെ പല ആയിരക്കണക്കിനോ ദശലക്ഷക്കണക്കിനോ തനിക്ക് ഇഷ്ടമുള്ളത്ര വിസ്തരിക്കാൻ ഭഗവാന് കഴിയും. ശ്രീകൃഷ്ണ ഭഗവാൻ 16,000-ലധികം പത്നിമാരെ പാണിഗ്രഹണം ചെയ്തുവെന്നറിഞ്ഞതിൽ അവിശ്വാസികൾ അത്ഭുത പരതന്ത്രരാകുന്നു. എന്തെന്നാൽ അവർ കൃഷ്ണ ഭഗവാനെ അവരിൽ ഒരാളെ ചിന്തിക്കുകയും ഭഗവത് ശക്തിയെ സ്വന്തം പരിമിതമായ ശക്തിയാൽ അളക്കുകയും ചെയ്യുന്നു. ഇവിടെ ഭഗവാൻ യോഗേശ്വരൻ എന്ന് ഭഗവാനെ വിശേഷിപ്പിക്കുന്നു. മാത്രമല്ല, ഒരു യോഗിക്ക് എങ്ങനെ പറയുന്നത്? പരമാവധി തന്റെ ശരീരത്തിൽ നിന്ന് 10 മടങ്ങ് വിസ്തരണങ്ങളായിട്ട് സ്വയം വിസ്തൃതമാകാൻ യോഗിക്ക് കഴിയും. അപ്പൊ എന്നാൽ ഭഗവാനാണെങ്കിലോ ആയിരക്കണക്കിനോ ദശലക്ഷക്കണക്കിനോ തനിക്ക് ഇഷ്ടമുള്ളത്ര വിസ്തരിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാൻ സാധിക്കും. ഭഗവാൻ 16,000-ലധികം പത്നിമാരെ പാണിഗ്രഹണം ചെയ്തുവെന്ന് അറിഞ്ഞപ്പോ അവിശ്വാസികൾ അതില് അത്ഭുതപ്പെട്ടു. കാരണം അവരിൽ ഒരാളായിട്ടാണ് ആരെ കാണുന്നത്? ഭഗവാനെ കാണുന്നത്. അപ്പൊ ഭഗവാന്റെ ശക്തിയെ സ്വന്തം പരിമിതമായ ശക്തിയാലാണ് അവർ അളക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ തടസ്സ ശക്തിയുടെ വിസ്തരണങ്ങൾ മാത്രമായ ജീവസത്തകളുടെ തലത്തിലല്ല ഒരിക്കലും ഭഗവാൻ എന്ന് മനസ്സിലാക്കണം. ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? ജീവാത്മാക്കളെ പോലെയല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ശക്തിയും ശക്തിമാനും തമ്മിൽ ഗുണത്തിൽ വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളുവെങ്കിലും അവ തുല്യമായി ഗണിക്കരുത്. രാജ്ഞിമാരും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ വിസ്തരണങ്ങളാകുന്നു. അപ്പൊ ജീവാത്മാവും ഭഗവാനും തമ്മില് എന്താ പറയണത്? ഗുണത്തില് ചെറിയ വ്യത്യാസമുള്ള അളവിലാണ് വ്യത്യാസം അല്ലെ? ഗുണത്തില് ഒരേപോലെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും എന്ത് ചിന്തിക്കരുത്? ഭഗവാനും നമ്മളും തുല്യരാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. രാജ്ഞിമാരും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ വിസ്തരണങ്ങളാണ്. ഈ രാജ്ഞിമാരെന്ന് പറയുന്നതെല്ലാം തന്നെ ആര് തന്നെയാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തി തന്നെയാണ് ഇതൊക്കെ. അതിന്റെ വിസ്തരണങ്ങളാണ് ഈ രാജ്ഞിമാരും. അപ്രകാരം ശക്തിമാനും അദ്ദേഹത്തിന്റെ ശക്തികളും തമ്മിൽ ശാശ്വതമായി അന്യോന്യം അതീന്ദ്രിയ രസം വിനിമയം നടക്കുന്നു. അപ്പോ ഭഗവാന്റെ ശക്തി, അന്തരംഗ ശക്തിയും തമ്മിലുള്ള ശാശ്വതമായിട്ടുള്ള അന്യോന്യമായിട്ടുള്ള അതീന്ദ്രിയ രസവിനിമയമാണ് അവിടെ നടക്കുന്നത്. ഇവ ഭഗവത് ലീലകൾ എന്നറിയപ്പെടുന്നു. ഇതെല്ലാം എന്താണ്? ഭഗവാന്റെ ലീല തന്നെയാണ്. ആകയാൽ ഭഗവാൻ ഇത്രയധികം പത്നിമാരെ വിവാഹം ചെയ്തതെന്നറിയുന്നതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. പ്രത്യുത ഭഗവാൻ 16,000 ദശലക്ഷം പത്നിമാരെ വിവാഹം കഴിച്ചു എന്നിരിക്കലും അദ്ദേഹം തന്റെ അപരിമിതവും അക്ഷയവുമായ ശക്തി പരിപൂർണമായും പ്രകടമാക്കുന്നില്ലെന്ന് ഉറപ്പിച്ചറിയണം. അദ്ദേഹം 16,000 പത്നിമാരെ മാത്രം വിവാഹം ചെയ്യുകയും ഓരോരോ കൊട്ടാരങ്ങളിലും വിഭിന്നനായി പ്രവേശിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ ഭഗവാന്റെ ലീലയാണ് ഇതെല്ലാം തന്നെ. എത്രയധികം പത്നിമാരെ വിവാഹം ചെയ്താലും ആശ്ചര്യപ്പെടേണ്ട ആവശ്യമില്ല. കാരണം പറഞ്ഞത് ഭഗവാൻ ഇപ്പൊ 16,000 അല്ലെങ്കിൽ 16,000 ദശലക്ഷം പത്നിമാരെ വിവാഹം കഴിച്ചാലും ഭഗവാൻ എങ്ങനെയാ പറഞ്ഞത്? തന്റെ അപരിമിതവും അക്ഷയവുമായ ശക്തി പരിപൂർണമായിട്ടും ഭഗവാൻ പ്രകടമാക്കുന്നില്ല. ഭഗവാന്റെ ചെറിയൊരു അംശമായിരിക്കും ഇവിടെയൊക്കെ പ്രകടമാകുന്നത്. അദ്ദേഹം 16,000 പത്നിമാരെ മാത്രം വിവാഹം ചെയ്യുകയും ഓരോരോ കൊട്ടാരങ്ങളിലും വിഭിന്നനായി പ്രവേശിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ 16,000 പത്നിമാരെ വിവാഹം ചെയ്ത് ഓരോ കൊട്ടാരത്തിലും ഭഗവാൻ പ്രത്യേകം പോയി വിഭിന്നനായി പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ ഏതൊരു മനുഷ്യനും അവൻ എത്ര തന്നെ ശക്തനായിരുന്നാലും ഭഗവാൻ ഒരിക്കലും അവന് സമനോ താഴെയോ അല്ലെന്ന് ഭൂതലത്തിലെ മാനവ ചരിത്രത്തിൽ അദ്ദേഹം അടയാളപ്പെടുത്തി. ആകയാൽ ആരും തന്നെ ഭഗവാന് സമനനോ അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. എല്ലാവിധത്തിലും ഭഗവാൻ സദാ ശ്രേഷ്ഠനാകുന്നു. ദൈവം വലിയവനാണ് എന്നത് ശാശ്വത സത്യമാകുന്നു. അപ്പൊ നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നത് എന്താണ്? ഭഗവാൻ ഇവിടെ ഭൂതലത്തില് മാനവ ചരിത്രത്തിൽ ഭഗവാൻ അടയാളപ്പെടുത്തി എന്നാ പറയുന്നത്. കാരണം
ഒരിക്കലും ഭഗവാന് സമനായിട്ടോ താഴെയായിട്ടോ നമ്മൾ ആരും തന്നെ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി തരാണ്. മാത്രമല്ല ആരും തന്നെ ഭഗവാന് സമനായോ ഭഗവാനേക്കാൾ ഉന്നതനായോ ആരും തന്നെ ഇല്ല. എല്ലാവരും ഭഗവാനാണ് എല്ലാവരെക്കാളും ശ്രേഷ്ഠൻ. ഭഗവാൻ വലിയവനാണ്, ദൈവം വലിയവനാണെന്നുള്ളൊരു ശാശ്വത സത്യമാകുന്നു. തീരില്ല എന്തായാലും നമുക്കിത് ബാക്കി നാളേക്ക് എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. മാതാജി. ഹരേ കൃഷ്ണ.